നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ കടന്നു അതിലേക്ക്. അത് ഓരോന്നും ഓരോന്നിന്റെ വഴിക്ക് നമുക്ക് ചിന്തിക്കാം, അത് വരുമ്പോ ചിന്തിക്കാം. അവരുടെ പ്രശ്നം പരിഹരിക്കണമെന്ന താല്പര്യം തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പലരും അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അത് പരിഹരിച്ചു പോകണമെന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവരുമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ പ്രശ്നം പരിഹരിക്കണം എന്നാണ് സർക്കാരിൻ്റെ ആഗ്രഹം. മെഡിക്കൽ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ അത് പരിശോധിക്കാൻ ബാധ്യപ്പെട്ടവർ അല്ലെങ്കിൽ പരിശോധിക്കേണ്ടവർ അതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തന്നെയാണ്. അപ്പോൾ അത് അവർ തന്നെ പരിശോധിച്ച് വിധി കൽപ്പിക്കുകയാണ് വേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും പെട്ടെന്നുണ്ടാകുന്ന കാര്യങ്ങൾ വികാരം ഉണ്ടാക്കുന്നുണ്ട്. ആ വികാരത്തിൻ്റെ ഭാഗമായി ഇടപെടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായുള്ള അനിഷ്ട സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇത് ഈ രീതിയിൽ പോകുന്നത് ഗുണകരമല്ല എന്നാണ് പൊതുവെ നമ്മൾ കാണേണ്ടത്. ഈ അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ. അപ്പോൾ ഇത് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകുന്നത് പൊതുവിൽ നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല. ഒരു ഏത് ജീവനും എന്തെങ്കിലും ഹാനി സംഭവിക്കുന്നത് പൊതുവെ നമ്മളിൽ എല്ലാവരിലും വികാരം ഉണ്ടാക്കും. പക്ഷേ ആ ജീവന് ഹാനി സംഭവിക്കാനിടയായ യഥാർത്ഥ കാരണം എന്താണ്? അത് പറയുന്ന മെഡിക്കൽ നെഗ്ലിജൻസ് തന്നെയാണോ, ഇനി അതല്ല സ്വാഭാവികമായി ഉണ്ടായ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണോ, അതിൻ്റെ ഭാഗമായി സംഭവിച്ചതാണോ, ഇതെല്ലാം വിശദമായി വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ആ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ട് മറ്റ് നടപടികളിലേക്ക് പോകാൻ കഴിയുകയും അപ്പോൾ കേട്ട ഉടനെ നമ്മൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നതിനെയാണ് നേരത്തെ തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത്. പക്ഷേ ചില കാര്യങ്ങളിൽ ഈ ഗൗരവമായി പ്രശ്നങ്ങൾ സമൂഹം ഉന്നയിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായുള്ള പരിശോധനയും നടപടികളും വേണമെന്ന് തന്നെയാണ് സർക്കാരും കാണുന്നത്. നിങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ചോക്ക് എന്താണെന്ന്. എൻ്റെ അടുത്തില്ല വിവരം, എൻ്റെ അടുത്ത് ആ വിവരമില്ല. നിങ്ങൾ പോയി അന്വേഷിക്കുക എന്താണെന്ന്. ഇതിനകത്ത് എല്ലാവരും പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവരാണ്. പൊളിറ്റിക്കലായൊരു തീരുമാനം വന്നപ്പോൾ അതിൻ്റെ പ്രധാന ആളുകൾക്ക് പങ്കെടുക്കാനുള്ള വിഷമം അവർ മനസ്സിൽ കൊണ്ടാടുകയും ചെയ്യുന്നു. എല്ലാവരും ഇതുമായി സഹകരിക്കുകയാണ്, എല്ലാവരും പങ്കാളികളാകുന്നത്. അതിൻ്റെ ഭാഗമായാണ് പലരും ഇതിനെ സാമ്പത്തികമായി തന്നെ സഹായിക്കാൻ മുന്നിട്ട് വന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുഭവം അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നാടിൻ്റെതായൊരു പ്രശ്നമല്ലേ, നാടിന് വേണ്ടിയുള്ളൊരു കാര്യമല്ലേ, അതിൻ്റെ ഭാഗമായി അണിചേരണമെന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുക, അതാണ് ഉണ്ടാകുന്നത്. അല്ല, അതൊക്കെ വരാൻ പോകുന്നതിനെ പറ്റിയൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. അവർക്കേതായാലും നല്ല നിലയാണ് ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് കാണുന്നത്, അതേ നില തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ വന്നതിന് ശേഷമല്ലേ പറയാം. ഇത് സാധാരണ നിലക്ക് ആ പ്രക്ഷോഭത്തിൻ്റെ പിന്നിലുള്ളത് എന്താണെന്നുള്ളത്
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് ഒരുപാട് മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് വലിയ വികാരപരമായ പ്രശ്നങ്ങൾ ഉയർത്തിയ ഒന്നാണ്. അത്തരമൊരു കാര്യത്തിൽ ഈ നിലപാട് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഒരു തരത്തിലും ഒരു മാതൃകാപരമായി കാണേണ്ട ഒരു കാര്യമല്ല അത്. ഇപ്പോൾ ധൃതി പിടിച്ച് ഇത്തരമൊരു പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട കാര്യമല്ല. അത്തരം നടപടികൾ സമൂഹത്തെ യോജിപ്പിക്കുകയല്ല ചെയ്യുക, ഭിന്നിപ്പിക്കുന്നതിനാണ് വഴിവെക്കുക എന്നുള്ളത് കാണും. ഇല്ല, ആരും പോകാൻ പറ്റില്ലായിരുന്നു ഇവിടുന്ന്. ഈ യാത്രയുടെ ഇടക്ക് ആർക്കും പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിനർത്ഥം അവരെക്കൂടെ എന്തെങ്കിലും അനാദരവ് കാണിച്ചു എന്നല്ല, എല്ലാ ആദരവോടും കൂടി തന്നെയാണ് അവരെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞയാൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ തോന്നി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് വേറെ ചിന്തയുടെ ഭാഗമായിട്ട് പറഞ്ഞ കാര്യമാണ്. മറ്റ് അവരോടെന്തെങ്കിലും അനാദരവ് സർക്കാരോ മന്ത്രിമാരോ ആരെങ്കിലും കാണിച്ചതിൻ്റെ ഭാഗമായിട്ടല്ല. അവരെ ആർക്കും അനാദരിക്കാൻ കഴിയുന്നതല്ല. ഈ രാജ്യത്തെ ഏറ്റവും ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് അവർ എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ശരി, ബാക്കി പിന്നെ ആകാം, ബാക്കി പിന്നെ. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയായിരുന്നു.